കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ വീണ്ടും ചികിത്സാ പിഴവെന്ന് പരാതി. എല്ലിന് പൊട്ടലുണ്ടായതിനെ തുടർന്ന് കോതിപ്പാലം സ്വദേശി അജിത്തിന്റെ കയ്യിലിട്ട കമ്പി മാറി എന്നാണ് പരാതി. സംഭവത്തിൽ മെഡിക്കൽ കോളേജ് പോലീസ് കേസെടുത്തു. എന്നാൽ ഡോക്ടർക്ക് വീഴ്ച സംഭവിച്ചിട്ടില്ല എന്നാണ് ആശുപത്രി അധികൃതരുടെ വിശദീകരണം. ബൈക്ക് അപകടത്തിൽ എല്ല് പൊട്ടിയതിനെ തുടർന്ന് നടത്തിയ ശസ്ത്രക്രിയയിൽ കമ്പി മാറിയിട്ടെന്നാണ് പരാതി. കയ്യിൽ ഇടുന്ന കമ്പിക്ക് പകരം കാലിൽ ഉപയോഗിക്കുന്ന വലിയ കമ്പി ഇട്ടെന്ന് കുടുംബം പറയുന്നു. തെറ്റു മനസ്സിലാക്കിയതോടെ രണ്ടാമത്തെ ശസ്ത്രക്രിയയ്ക്ക് നിർദ്ദേശിച്ചതായും അജിത്തിന്റെ മാതാവ് പി വി പത്മിനി 24നോട് പറഞ്ഞു. ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് കൊണ്ടുപോകുമ്പോൾ എക്സ്റേ എടുക്കണം എന്ന് പറഞ്ഞു. എക്സ്റേ എടുത്തിട്ട് കൊണ്ടുവന്നപ്പോഴാണ് രാത്രി 11 മണിക്കുണ്ട് ഇവർ വന്നിക്കണ്. ഇവർ എക്സ്റേ കൊണ്ടുപോകുക, ക്ലാസ്സിലിട്ട് നോക്കുക, എൻ്റെ അടുത്ത് വരിക, പിന്നെ രക്തം ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. എമർജൻസി ആയിട്ട് ചെയ്യണമെന്ന് 11 മണിക്ക് ഇവിടെ ഇവനോട് തന്നെ നേരിട്ട് പറയണത്. പെട്ടെന്ന് എമർജൻസി ആയിട്ടാണ്, ഓപ്പറേഷൻ ചെയ്യേണ്ട ആവശ്യമുണ്ടാവും. എന്തിനാ സാർ, എനിക്ക് ഇനി കമ്പിൻ്റെ ആവശ്യമില്ലല്ലോ, എൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞ് എല്ലാ കമ്പി ലേശം പുറത്തേക്കാ തള്ളി നിൽക്കണത്. എന്നാൽ വിഷയത്തിൽ ഡോക്ടർക്ക് വീഴ്ച സംഭവിച്ചിട്ടില്ലെന്നാണ് മെഡിക്കൽ കോളേജ് അധികൃതരുടെ വിശദീകരണം. അങ്ങനെ കാലിൻ്റെ കമ്പി കയ്യിലിട്ടു അങ്ങനെ ഉള്ളതൊന്നുമല്ല, സാധാരണ പ്രൊസീജിയറാണ്. അതിൻ്റെ നോർമലായിട്ട് തന്നെയാണ് അത് ചെയ്തിട്ടുള്ളത്. പ്രാഥമികമായി യാതൊരു വീഴ്ച സംഭവിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ഏതൊരു അന്വേഷണം നടത്തുന്നതിനും ഞങ്ങൾ തയ്യാറാണ്. ബന്ധുക്കൾ നൽകിയ പരാതിയിൽ മെഡിക്കൽ കോളേജ് പോലീസ് അന്വേഷണം ആരംഭിച്ചു. മെഡിക്കൽ കോളേജ് എ സി പി കെ ഇ പ്രേമചന്ദ്രന്റെ നേതൃത്വത്തിൽ അജിത്തിന്റെയും ബന്ധുക്കളുടെയും മൊഴി രേഖപ്പെടുത്തിയ ശേഷം FIR രജിസ്റ്റർ ചെയ്തു. ചികിത്സാ വീഴ്ചയ്ക്കെതിരായ നിയമപ്രകാരമാണ് ഡോക്ടർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. തുടർ നടപടികൾക്കായി മെഡിക്കൽ ബോർഡ് രൂപീകരിക്കണമെന്നാവശ്യപ്പെട്ട് പോലീസ് DMO കത്ത് നൽകിയിട്ടുണ്ട്. കോഴിക്കോട് മെഡിക്കൽ കോളേജിനെതിരെ ഉയരുന്ന ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും നിരന്തരമായ കുപ്രചാരണങ്ങൾ അപലപനീയമെന്നും KGMCTA പ്രസ്താവനയിൽ ചൂണ്ടിക്കാട്ടി. 24 കോഴിക്കോട്.